അതുപോലെ ദൈവത്തിന്റെ കരുണ, ദൈവത്തിന്റെ അനുഗ്രഹം ഇങ്ങനെ വാരിക്കോരി തരുമ്പോൾ നമുക്ക് കണ്ണീര് വന്നു പോകും. കാരണം അതിന് മാത്രം ഒന്നുമില്ല. നമുക്കൊരു 100%-ൽ ഒരു 1% പോലും ഡിസേർവ് ചെയ്യുന്നില്ല. 0% എന്ന് വേണമെങ്കിൽ പറയാം. അതുപോലും ഡിസേർവ് ചെയ്യുന്നില്ലാത്തൊരു സ്ഥാനത്ത് ഇത്ര അനുഗ്രഹങ്ങളും ഒക്കെ നമുക്ക് തരുമ്പോൾ നന്ദി അല്ലാണ്ട് വേറൊന്നും കൊടുക്കാനില്ല ദൈവത്തിന്. ഇത്ര മാത്രമേ ഉള്ളൂ നന്ദി എന്ന് മാത്രമേ എനിക്ക് ദൈവത്തോട് പറയാനുള്ളൂ. അപ്പം നമ്മളെ കൂടെ ഇങ്ങനെ സപ്പോർട്ട് ചെയ്യാനായിട്ട് നിങ്ങളൊക്കെ ഉള്ളത് ഒത്തിരി ഒത്തിരി ബ്ലെസ്ഡ് ആണ് ഞാൻ. അപ്പൊ എന്തായാലും പ്രേയേഴ്സിൽ എന്നെ കൂടെ ഓർക്കുക. ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുന്നുണ്ട്. അപ്പൊ എന്തായാലും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ നമ്മുടെ ചാനൽ ആരെങ്കിലും പുതുതായിട്ട് കാണുന്നുണ്ടെങ്കിലും ഉറപ്പായിട്ടും സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലീസിനും റിലേറ്റീവ്സിനും ഒക്കെ ഇങ്ങനെ കുട്ടി ചാനൽ ഉണ്ടെന്ന കാര്യം ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്കണം. അപ്പൊ ഒരു കിടിലൻ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ടാറ്റ, ടേക്ക് കെയർ, ആൻഡ് ദിസ് അനൂസ് സൈനിങ് ഓഫ്.